читаю, читаю. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد، والصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه وسلم، يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت سحيلتنا وأنت وسيلتنا، أعطنا انظرنا أدركنا، فمبلع العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. നിന്റെ ഫളു കൊണ്ട് തങ്ങളെ ഷറഫുണ്ട്, നീ പൊരുത്തപ്പെട്ട സ്വാലഹ്യങ്ങളെ കൊണ്ട് ഇന്നുവരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ബയാറ് സ്വലാത്ത് കാടാമ്പുഴ ചാർത്തുങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ, സംഘടനകൾ, പണ്ഡിത സാദാത്തുക്കളുമായി സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ച കടപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, സകലർക്കും സകല തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാൻ. അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പാക്കണം അല്ലാഹ്. വിഷമങ്ങൾ തീർക്കണം അല്ലാഹ്. ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാഹ്. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. ആജിലായ ശിഫ നൽകണം അല്ലാഹ്. കാമിലായ സിഹത്ത് നൽകണം അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ്. ഹഖുകളോട് ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ദറജ ഉയർത്തണം അല്ലാഹ്. ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലഹ്യങ്ങൾ അജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാൻ. ആദരണീയരായ സദാത്തുകൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട മുത്തഅല്ലിമുകൾ, ചെറുപ്പക്കാർ, മാന്യ സഹോദര സഹോദരിമാരും, ഒരു സുദീർഘമായ പ്രഭാഷണത്തിലേക്ക് കടക്കാതെ നമ്മുടെ ഇന്നത്തെ മഹത്തായ ബയാറ് സലാത്തിലേക്ക്, തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കർണാടകയിൽ നിന്നും, കേരളത്തിൻ്റെ ദൂരദിക്കുകളിൽ നിന്നൊക്കെ ഈ മഹത്തായ മജ്‌ലിസിൽ സംബന്ധിക്കാൻ വന്ന ആളുകൾ 12:20-നാണെന്ന് പറഞ്ഞു കാസർഗോട്ട് ട്രെയിനുണ്ട് തമിഴ്നാട്ടിലേക്കൊക്കെ പോകാനുള്ള ആളുകൾക്ക്. അപ്പം അവർ നേരത്തെ എത്തിയതാണ്. നമ്മുടെ സദസ്സ് സമയം നീണ്ടുപോയാൽ യാത്രക്കാർക്കൊക്കെ പ്രയാസമാകും എന്ന് മനസ്സിലാക്കി
ഒരു ദീർഘമായ സംസാരത്തിലേക്ക് കടക്കാതെ ഈ സദസ്സിന് ആവശ്യമായ നസീഹത്തുകൾ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജബ്ബാർ ഖഫാഫിയും ഹംസ മിസ്ബാഹിയും പൊട്ടപ്പെടവ് ഇവിടെ നടത്തി. ധാരാളം സയ്യിദന്മാർ ഇവിടെ ഉണ്ട്, പ്രഭാഷകരും എല്ലാ നിലക്കുള്ള യോഗ്യതകളുമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അല്ലാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ, അല്ലാഹു പറക്കാത്തുകൾ ഏറ്റിക്കൊടുക്കട്ടെ. ഇന്ന് ജുമാക്ക് ശേഷം ഒരു 4.5 വയസ്സായ ഒരു ചെറിയ പെൺകുട്ടിയെ കൊണ്ടുവന്ന് കണ്ണിൽ ക്യാൻസറായിട്ട് ആ കണ്ണിങ്ങോട്ട് പുറന്തള്ളിയിട്ട് ആ കുട്ടി അസഹ്യമായ വേദന കാരണം ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രയാസകരമായ ആ രംഗം അവരുടെ ബന്ധപ്പെട്ട ആളുകൾ നമ്മുടെ ഈ മജ്‌ലിസിൽ സംബന്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ക്യാൻസർ പിടിപെട്ട ചെറിയ കുട്ടികൾ ഇന്നിപ്പോ മഴവിന്റെ ശേഷം തന്നെ ഒരു 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി ക്യാൻസറാണ് ഇപ്പോൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇവിടെ ഉണ്ട്. അങ്ങനെ ധാരാളം ക്യാൻസർ അടക്കം കിഡ്നി രണ്ടും തകർന്ന ആളുകൾ ഈ സദസ്സിലുണ്ട്. അല്ലാഹു എല്ലാവർക്കും ആജിലായ ശിഫ നൽകട്ടെ, കാമിലായ സിഹത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാ. സ്വരാത്തിന് വലിയ ബഹുമാനമാണ്. നമുക്ക് ചൊല്ലിപ്പോരുന്ന ഒരു വലിയ സ്വലാത്ത് കിതാബുണ്ട്, ദലായിലുൽ ഖൈറാത്ത് എന്നാണ് അതിൻ്റെ പേര്. ഈ പണ്ഡിതന്മാർ സയ്യിദന്മാർ ഈ സദസ്സിലുള്ള മിക്കവരും അത് പതിവാക്കി പോരുന്ന ആളുകളായിരിക്കും. എല്ലാ ആളുകളും നമ്മുടെ പൂർവികരായ മഹാന്മാരൊക്കെ അങ്ങനെയാണ്. ദലായിലുൽ ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെട്ട ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഷെയ്ഖുന, അല്ലാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് മഹാന്മാർ പണ്ഡിത സാദാത്തുക്കൾ ബഹുമാനപ്പെട്ടവരിൽ നിന്ന് ഇജാസത്ത് സ്വീകരിച്ചുകൊണ്ട് ഇന്നും നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരിൽ നിന്ന് സമ്മതം വാങ്ങി പതിവാക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. എന്താണ് ദലായിലുൽ ഖൈറാത്തിന് ഇത്രയും വലിയ മഹത്വം? അതിപ്പോ പറഞ്ഞാല് വിശാലമായിട്ട് അത് ബയാൻ ചെയ്താൽ സമയം ഒരുപാട് വേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ അതിനെ ക്രോഡീകരിച്ച മഹാനരാണ് ബഹുമാനപ്പെട്ട സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ അത് രചിക്കാനുള്ള കാരണമായി പറയുന്നത്, അത് ക്രോഡീകരിക്കാനുള്ള ജമ ചെയ്യാനുള്ള കാരണമായി പറയുന്നത്, ബഹുമാനപ്പെട്ടവരും അവിടുത്തെ ശിഷ്യന്മാരും ഒരു സ്ഥലത്തുകൂടെ നടന്നു പോകുമ്പോൾ നിസ്കാരത്തിന്റെ വഖത്തായി, നിസ്കാരത്തിന്റെ ടൈമായി. അപ്പൊ വുളു എടുക്കണം, വുളു എടുക്കാൻ വെള്ളല്ല, എന്ത് ചെയ്യും? പരിസരം മൊത്തം നോക്കി, വെള്ളത്തിന്റെ ലക്ഷണമൊന്നുമില്ല. അങ്ങ് അകലെ ശ്രദ്ധിച്ചപ്പോൾ അവിടെ ഒരു കിണറുള്ളതായി മനസ്സിലായി.
അങ്ങനെ ആ കിണറിന്റെ അടുത്ത് ചെന്ന് പുതുകൊടുക്കാൻ വേണ്ടി വെള്ളത്തിന് വേണ്ടി അടുത്ത് ചെന്ന് നോക്കുമ്പോ വെള്ളം കുറെ അടിയിലാണ്, അത് കോരിയെടുക്കാനുള്ള പാത്രവുമില്ല. അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് മുകളിൽ നിന്ന് ഒരു സ്വബീയ ഒരു പെൺകുട്ടി, ആ കുട്ടി മഹാനവറുകളെ ശ്രദ്ധിച്ച് ആ കുട്ടി വന്ന് ബഹുമാനപ്പെട്ടവരോട് ചോദിക്കുകയാണ്, മൻ അന്ത, നിങ്ങൾ ആരാണ്? അപ്പോൾ ബഹുമാനപ്പെട്ടവർ മറുപടി പറഞ്ഞു, അന മുഹമ്മദ് ബിനു സുലൈമാൻ അൽ ജസൂലി റളിയല്ലാഹു അൻഹു, ഞാൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ് ബഹുമാനപ്പെട്ടവരോട്, നിങ്ങൾ വലിയ പേരും പ്രശസ്തിയും ജനങ്ങളൊക്കെ നിങ്ങളെ വലിയ സ്തുതി പറയുന്ന പുകഴ്ത്തി പറയുന്ന വലിയൊരു സ്ഥാനമുള്ള ആളാണല്ലോ നിങ്ങൾ, എന്നിട്ടെന്ത് ഈ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാൻ കഴിയാതെ നിങ്ങൾ പ്രയാസപ്പെടുകയാണല്ലേ, വിഷമിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് ആ കുട്ടി കിണറിന്റെ അടുത്തേക്ക് വന്ന് കിണറ്റില് ആ കുഞ്ഞുമോളും ഒന്ന് തുപ്പിയപ്പോ ആ കിണറ്റിലെ വെള്ളം ഇങ്ങനെ പൊങ്ങി വന്നു. എത്രത്തോളം അത് മുകളിലേക്ക് വന്ന് ഒഴുകുന്ന അവസ്ഥയിൽ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം ജസൂലി റളിയല്ലാഹു അൻഹു അവിടുത്തെ തലാമീദ് ശിഷ്യന്മാരും ആ വെള്ളത്തിൽ നിന്ന് ഉളുവെടുത്ത് ഈ കുട്ടിയോട്, ഇത്ര ദീർഘമായ സംഭവമാണ്, വിശാലമായി പറയുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും, ഞാൻ വളരെ ചുരുക്കി പറയാം, സ്വലാത്തിന്റെ ബഹുമാനം പറയാം. മഹാനവറുകൾ ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, മോളെ നിങ്ങൾ ഇത്രയും ഉന്നതമായ സ്ഥാനം, ഇത്രയും വലിയ സ്ഥാനം കരഗതമാക്കാൻ നിങ്ങൾ എന്ത് പുണ്യകർമ്മമാണ് ചെയ്തത്? എന്താണ് ഇത്രയും വലിയ സ്ഥാനം ലഭിക്കാൻ നിങ്ങൾ ചെയ്ത അമൽ? ഒന്ന് പറഞ്ഞു തരുമോ എന്നാവശ്യപ്പെട്ടപ്പോൾ ആ പൊന്നുമോൾ, ആ ചെറിയ പെൺകുട്ടി, ആ കുട്ടി മഹാനവറുകളോട് പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാറുണ്ട്, ധാരാളം സ്വലാത്ത് ചൊല്ലാറുണ്ട് ഞാൻ. ആ സ്വലാത്താണ് ഈ ഉന്നതമായ സ്ഥാനത്തേക്ക് എന്നെ എത്തിച്ചത് എന്ന് ആ മഹതിയായ ചെറിയ പെൺകുട്ടി ഇമാം ജസൂലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ, ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന, സ്വലാത്ത് ഏത് സമയവും ജീവിതത്തിൽ പരിഹാരമായി കാണുന്ന ബഹുമാനപ്പെട്ട ഇമാം ജസൂലി റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി, എന്റെ സ്വലാത്തൊന്നും വലിയ നിലക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ട് ഇനി വലിയ ഒരു സ്വലാത്തിന്റെ ഗ്രന്ഥം എനിക്ക് ജമഅ ചെയ്യണം എന്ന് കരുതുകയും പരിശുദ്ധമായ ഹദീസുകളും പൂർവിക പണ്ഡിത മഹത്തുക്കൾ, സൂഫിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മഹാന്മാർ, ആശിഖീങ്ങൾ അവരൊക്കെ രചിച്ച സ്വലാത്തിന്റെ ഗ്രന്ഥങ്ങൾ പരതുകയും ആ സ്വലാത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ
സ്വലാത്തിന്റെ ബഹുമാനങ്ങൾ ഹദീസുകളിൽ നിന്നൊക്കെ വലിയ ഫളായിലുള്ള സ്വലാത്തുകൾ മനസ്സിലാക്കി അത് മുഴുവനും ജംഅ് ചെയ്ത് ക്രോഡീകരിച്ചതാണ് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ഹബീബായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിന്റെ കിതാബ്. നമ്മൾ വെള്ളിയാഴ്ച എന്നപ്പോ വെള്ളിയാഴ്ച അല്ലേ, നമ്മൾ അൽകഹഫ് ഓതും വെള്ളിയാഴ്ച. ആ അൽകഹഫിലുള്ള സ്വലാത്ത് ഉണ്ടല്ലോ, ഒരുപാട് സ്വലാത്ത് ഉണ്ട് അൽകഹഫിൽ. ആ സ്വലാത്തും ദലായിലുൽ ഖൈറാത്തിൽപ്പെട്ട സ്വലാത്താണ്. സ്വലാത്ത് വലിയ മഹത്വമാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോ ഈ സദസ്സിലുള്ള എത്ര ആളുകളുണ്ട്, സാധാരണക്കാരടക്കം ദലായിലുൽ ഖൈറാത്ത് പതിവാക്കി പോരുന്ന ആളുകളാണ്. വലിയ മഹത്വമാണ്. ഒരു വിഷയം കരുതിയിട്ട് ദലായിലുൽ ഖൈറാത്ത് അങ്ങ് ചൊല്ലിയാൽ അതങ്ങ് നടക്കും, അത് പൂർത്തിയാകും, അതിൽ ഇഷ്കാലില്ല. അത്രയും വലിയ ശ്രേഷ്ഠമായ സ്വലാത്തുകളാണ് ബഹുമാനപ്പെട്ട ഇമാം ജസൂലി റളിയല്ലാഹു അൻഹു ദലായിലുൽ ഖൈറാത്തിൽ ജംഅ് ചെയ്തിട്ടുള്ളത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. സ്വലാത്ത് സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നിങ്ങളെ ദുനിയാവിലെ ആഖിറത്തിലെ സകല പ്രശ്നങ്ങൾക്കും സ്വലാത്ത് മതി. അതുകൊണ്ട് ധാരാളം സ്വലാത്ത് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലിയിട്ട് തങ്ങളെ ഹബ്ബ് ഇഷ്ഖ് നമ്മുടെ കൽബിൽ നിറക്കുക, അങ്ങനെ അവിടത്തെയുമായി ഒരു വലിയ ബന്ധം നാം സ്ഥാപിക്കുക. ഇന്ന ഔല നാസ് ബി യൗമൽ ഖിയാമത്തി അക്തറുഹും അലയ്യ സ്വലാ, ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അവരും തങ്ങളും വലിയ ബന്ധത്തിലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്തിന്റെ ശ്രേഷ്ഠമായ ഒരു മജ്ലിസാണ് മാസാമാസം പ്രൗഢമായി നിലക്ക് നടക്കുന്ന നമ്മുടെ ഈ മഹത്തായ പായാറ സ്വലാത്ത്. ഈ മഹത്തായ സ്വലാത്തിൽ സംബന്ധിക്കാൻ വേണ്ടി നേരത്തെ സിദ്ദീഖ് സഖാഫി പറഞ്ഞതുപോലെ ഒരുപാട് പണ്ഡിതന്മാര് നമ്മുടെ തങ്ങളും മതക്ക തങ്ങളുണ്ട്, സുള്ളിയ തങ്ങളുണ്ട്, മറ്റ് നമ്മുടെ ഷറഫുൽ അലമ മഞ്ഞനാടി ഉസ്താദിന്റെ മകൻ അബ്ദുൽ ഖാദിർ സഖാഫി, സുരുബൈൽ ഉസ്താദിന്റെ മകൻ മുഹമ്മദ് അലി സഖാഫി, അങ്ങനെ നമ്മുടെ സിദ്ദീഖ് ഹാജി അടക്കം ധാരാളം നമ്മുടെ പ്രിയപ്പെട്ടവർ ഇവിടെ ഈ മജ്ലിസിൽ സംബന്ധിക്കാൻ വേണ്ടി വന്ന തമിഴ്നാട്ടിലെ തിരുപ്പൂരിലെ തൂത്തുകുടി മുസ്തഫ ഹാജി, അങ്ങനെ നമ്മുടെ മരവട്ടം ഫൈസൽ യൂസുഫ് വല്ലപ്പുഴ അടക്കം ഒരുപാട് ആളുകൾ കർണാടകത്തിന്റെ ഒക്കെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയ പ്രിയപ്പെട്ടവർ അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ. നമ്മുടെ റാസി ജംഷീർ കോഴിക്കോട് എല്ലാ സ്വലാത്തിനും സ്ഥലം വരുന്നവരാണ്. നമ്മുടെ റാസിന്റെ ഭാര്യയുടെ അളാപ്പ വളരെ പ്രയാസകരമായി രോഗത്താൽ ബുദ്ധിമുട്ടി ചികിത്സയിലാണ്. അള്ളാഹുവേ വളരെ പെട്ടെന്ന് നീ ആഫിയത്ത് നൽകണം റഹ്മാനെ, ശിഫ നൽകണം റഹ്മാനെ. കഴിഞ്ഞ ആഴ്ചയിൽ മരത്തിൽ നിന്ന് വീണ് അത്യാസന്ന നിലയിൽ അബോധാവസ്ഥയിലുണ്ടായിരുന്ന കർണാടകയിലെ വിട്ടിളക്കടുത്ത് കൊളമ്പ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ചെറുപ്പക്കാരൻ കഴിഞ്ഞ ആഴ്ചയിലാണ് നമ്മിൽ നിന്ന് മരണപ്പെട്ടത്. അല്ലാഹുവേ ആ ചെറുപ്പക്കാരൻ നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, ഖബർ സ്വർഗമാക്കണം റഹ്മാനെ. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദർജ ഉയർത്തണം അല്ലാഹ്, ഖബർ സ്വർഗമാക്കണം അല്ലാഹ്. അതുപോലെ നമ്മുടെ ഉമർ ഹാജി വെളിയങ്കോട് അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ സലാം കുവൈത്ത് താരമി ഉസ്താദ് അടക്കം, നമ്മുടെ ഹൈദർ ഹാജി അടക്കം ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ ഈ സദസ്സിലുണ്ട്. കെ എച്ച് ഹാജി ഉൾപ്പെടെ നമ്മുടെ ലത്തീഫ് ഹാജിയും മുനീർ ഹാജിയും അങ്ങനെ തുടങ്ങി ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ടവർ ഈ സദസ്സിലുണ്ട്. അല്ലാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നമ്മുടെ ഈ സ്വലാത്തില് സ്ഥിര സാന്നിധ്യമായിരുന്നു വർഷങ്ങളോളം. നമ്മുടെ ഈ സദസ്സിന്റെ ഒരു പ്രൗഢമായ നേതൃത്വമായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ശറഫുൽ ഉലമാ അബ്ബാസ് ഉസ്താദ്. അല്ലാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, ഖബർ സ്വർഗമാക്കട്ടെ. ഞങ്ങൾ ഇന്നലെ മഞ്ഞനാടി അൽമദീനയിലെ മജ്ലിസിലേക്ക്, ആത്മീയ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ അവിടെ പോയിരുന്നു. കാരണം അടുത്ത ആഴ്ചയാണ് വരുന്ന ഈ മാസം ജൂൺ മാസം 24, 25, 26 തീയതികളിലാണ് ബഹുമാനപ്പെട്ട ഷറഫുൽ ഉലമാ ഉസ്താദിന്റെ മൂന്നാമത്തെ ഉറൂസ് നടക്കുന്നത്. ആ ദിവസം നമ്മളിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് ഇന്നലത്തെ മജ്ലിസിൽ അവിടെ സമ്മേളിച്ചു. ആ മഹത്തായ ഉറൂസിന്റെ ശ്രേഷ്ഠമായ മജ്ലിസിൽ നിങ്ങളുടെ ഒക്കെ സാന്നിധ്യവും സഹകരണവും ആ മഹത്തായ പരിപാടി വിജയിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും സർവവിശ്വാസി ജനങ്ങളിൽ നിന്നും ഉണ്ടാകണമേ എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. അടുത്ത ബായാറ് സ്വലാത്ത് ജൂലൈ മാസം 15-ാം തീയതി മൂന്നാമത്തെ വെള്ളിയാഴ്ച. എല്ലാ ഇംഗ്ലീഷ് മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ബായാർ സ്വലാത്ത് എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ തിങ്കളാഴ്ചയാണ് കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത് എന്റെ നാട്ടിലെ, അതും എല്ലാവർക്കും അറിയാം. അടുത്ത നമ്മുടെ ബായാർ സ്വലാത്ത് ജൂൺ 15-ാം തീയതി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രിയാണ് കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത്. അല്ല, ജൂലൈ 15-ാം തീയതി വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ രാത്രിയാണ് ബായാർ സ്വലാത്ത് കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത്. ജൂലൈ 4-ാം തീയതി തിങ്കളാഴ്ചയാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. നമ്മുടെ നുച്ചിയാട് മുഹമ്മദ് അലി ഉസ്താദ് ഇവിടെ പ്രാരംഭ പ്രാർത്ഥന നടത്തി. എല്ലാ സ്വലാത്തിനും വരുന്ന ആളാണ് നമ്മുടെ പഴശ്ശി ലത്തീഫ് സഅദി ഉസ്താദ്. എല്ലാ സ്വലാത്തിനും സ്ഥിരമായി സംബന്ധിക്കുന്ന ആളാണ്. UAE-ൽ ആയതുകൊണ്ടാണ് ഇന്നത്തെ ഈ മജ്ലിസിൽ ഇല്ലാത്തത്. നമ്മുടെ ബഹുമാനപ്പെട്ട പള്ളങ്കോട് അടക്കം അല്ലാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. استغفر الله العظيم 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 استغفر الله العظيم
استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم جددوا إيمانكم ونوروا قلوبكم بقول لا إله الله لا إله
إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله إلا الله لا إله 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 إلا الله إلا الله لا إله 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 إلا الله إلا الله لا إله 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 إلا الله إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم يا حي يا قيوم يا حي يا حي يا قيوم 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 يا حي يا حي يا قيوم يا حي يا حي يا قيوم يا حي يا قيوم يا حي يا حي يا قيوم يا حي يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا حي يا حي يا قيوم يا حي يا قيوم يا حي يا قيوم
القيوم برحمتك نستعيذ يا الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعلى آله وصحبه وسلم. اللهم صل على وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدنا يا رسول الله. وعلى آلك وأصحابك يا حبيب الله. اللهم صل على محمد.
محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين الله ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ എന്ത് ഖൈറായ നിയ്യത്തോടെ ഈ മജ്ലിസിൽ സമ്മേളിച്ച് വരുന്നോ നീ അത് പൂർത്തീകരിക്കണം അല്ലാഹ് ഏത് രോഗികളുണ്ടോ ശിഫ നൽകണം അല്ലാഹ് എത്ര കടങ്ങളുണ്ടോ വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ് മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്കണം റഹ്മാനെ ഒരുപാട് ആളുകൾ നമ്മുടെ മദീനയിലെ യൂസുഫ് സഅദി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നമ്മോട് ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹു അവർക്ക് സന്തോഷം നൽകട്ടെ ബർക്കത്ത് ചെയ്യട്ടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു നീക്കിക്കൊടുക്കട്ടെ രോഗങ്ങളൊക്കെ സുഖപ്പെടുത്തി കൊടുക്കട്ടെ അതുപോലെ നമ്മുടെ ഈ സദസ്സിലുള്ള സി എൻ അമീർ സാഹിബ് അതുപോലെ താത്തൂര് തങ്ങള് സുള്ളിയ തങ്ങള് അങ്ങനെ നമ്മുടെ കബീർ റഹീമമ്മി കുറെ ആളുകൾ നമ്മള് നമ്മുടെ റസാഖ് ഹാജി മംഗലാപുരം അബ്ബാസ് ഖാസ് അതുപോലെ വളമണ്ടൂർ ഉസ്താദിന്റെ അനുജന് നമ്മളെ കറവപ്പാടി ഹക്കീം മദനി ഉസ്താദ് ഒരുപാട് ആളുകൾ പേര് പറയാത്ത ഒരുപാട് ആളുകളുണ്ട് അല്ലാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ ആഫിയത്ത് നൽകട്ടെ അടുത്ത പായാറ് സ്വലാത്ത് ജൂലൈ 15 കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്ത് ജൂലൈ 4 തീയതി ഒരുപാട് ആളുകൾ ഹജ്ജ് ഉംറ സിയാറത്ത് ഉദ്ദേശിച്ച് പുറപ്പെടാനിരിക്കുന്നു പലവരും പുറപ്പെട്ടു കഴിഞ്ഞു പലവരും പനിയൊക്കെ പിടിച്ച് ക്ഷീണത്തിലും പ്രയാസത്തിലുണ്ട് അല്ലാഹു എല്ലാവർക്കും ആജിലായ ശിഫ നൽകട്ടെ ഉദ്ദേശിച്ച ആളുകൾക്കൊക്കെയും നമുക്കും പല തവണ മഖ്ബൂലും മബ്റൂറുമായ നിലക്ക് ഹജ്ജ് ഉംറ സിയാറത്ത് നിർവഹിച്ച് ഉദ്ദിഷ്ട സ്ഥലങ്ങളിലേക്ക് ആഫിയത്തോടെ തിരിച്ചു വരാൻ അല്ലാഹു നീ തൗഫീഖ് നൽകണം റഹ്മാനേ